ഹലോ ഫ്രണ്ട്സ്, മൈ ട്രാവലോഗ് എന്ന എന്റെ യൂട്യൂബ് ചാനലിലെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ കാണുവാൻ പോകുന്നത് കോതമംഗലത്തിനടുത്തുള്ള തട്ടേക്കാടിലെ വിശേഷങ്ങളാണ്. നമ്മളിന്ന് കാണാൻ പോകുന്ന സ്ഥലം തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. തട്ടേക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോതമംഗലത്ത് നിന്നും ഏതാനും കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ് തട്ടേക്കാട് വരുന്നത്. എറണാകുളത്ത് നിന്ന് വരുവാണെങ്കിൽ പെരുമ്പാവൂർ വഴി കോതമംഗലം വന്ന ശേഷം തട്ടേക്കാടിന് വരാം. അതുപോലെ കോട്ടയം സൈഡിൽ നിന്നാണെങ്കിൽ മൂവാറ്റുപുഴ വന്നിട്ട് കോതമംഗലം വഴി വരാം. പാലാ സൈഡിൽ നിന്നാണെങ്കിൽ തൊടുപുഴ മൂവാറ്റുപുഴ വഴി നമുക്ക് കോതമംഗലം വന്ന ശേഷം തട്ടേക്കാടിന് വരാം. ഇപ്പോൾ ഞാൻ കോതമംഗലത്ത് നിന്നും തട്ടേക്കാടിനുള്ള യാത്രയിലാണ്. അപ്പൊ ഈ യാത്രയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു കാടിന്റെ അകത്തോടെ നമ്മൾ പോകുന്നത്. ഇതിന്റെ രണ്ടു വശങ്ങളും കാടിന്റെ ഒരു പ്രതീതിയുണ്ട്. അതുപോലെ തന്നെ ഈ റോഡ് സൈഡിൽ കൂടെ ഒക്കെ തന്നെ സൈൻ ബോർഡ്സ് ഉണ്ട്. മൃഗങ്ങളൊക്കെ റോഡിനെ ക്രോസ് ചെയ്യുന്ന റോഡാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണമെന്നൊക്കെയുള്ള സൈൻ ബോർഡ്സ് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് ഈ റോഡിലൂടെയുള്ള യാത്ര തന്നെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ്. പ്രത്യേകിച്ച് ഇപ്പൊ ചൂടുള്ള സമയത്തൊക്കെ ഒരു നല്ല ക്ലൈമറ്റിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. എനിവേ, നമുക്ക് ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് പോകാം. അതോടൊപ്പം തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലെ വിശേഷങ്ങൾ നമുക്ക് കാണാം. കേരളത്തിൽ 1983 ഓഗസ്റ്റ് 27 നിലവിൽ വന്ന പക്ഷിസങ്കേതമാണ് ഡോക്ടർ സലീം അലി പക്ഷിസങ്കേതം അഥവാ തട്ടേക്കാട് പക്ഷിസങ്കേതം. 25.16 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ പ്രദേശം പല വംശത്തിലുള്ള നാട്ടുപക്ഷികളുടെ ആവാസ വ്യവസ്ഥയും കേരളത്തിലെ പ്രശസ്തമായ പക്ഷിസങ്കേതവുമാണ്. അവ കൂടാതെ പലതരം ദേശാടന പക്ഷികളും കാലാകാലങ്ങളിൽ ഇവിടെ എത്തുന്നു. പ്രശസ്ത ഇന്ത്യൻ പക്ഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ സലീം അലി പക്ഷി നിരീക്ഷണത്തിനായി പലതവണ ഇവിടെ എത്തിയിരുന്നു. 1950കളിൽ തന്നെ ഇവിടം ഒരു പക്ഷി സങ്കേതമാക്കണമെന്ന് അദ്ദേഹം ശുപാർശ ചെയ്തിരുന്നു. 1970കളിൽ സലീം അലി പ്രദേശത്ത് നടത്തിയ സർവേക്ക് ശേഷമാണ് പക്ഷി സങ്കേതമാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ എത്തിയത്. അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥമാണ് ഈ പക്ഷി സങ്കേതത്തിന് ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇവിടെ ദേശാടകരടക്കം 330 ഇനം പക്ഷികൾ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. പെരിയാർ നദി തട്ടേക്കാട് പക്ഷിസങ്കേതത്തിലൂടെയാണ് ഒഴുകുന്നത്. എറണാകുളം ജില്ലയുടെ കിഴക്കൻ പ്രദേശത്തും ഇടുക്കി ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശത്തുമായാണ് സങ്കേതം നിലകൊള്ളുന്നത്. തട്ടേക്കാടിന്റെ കിഴക്ക് വടക്കുകിഴക്ക് ഭാഗങ്ങളിൽ കുട്ടമ്പുഴയും തെക്കുകിഴക്കൻ ഭാഗങ്ങളിൽ മലയാറ്റൂർ സംരക്ഷിത വനങ്ങളും വടക്ക് ഇടമലയാറും പടിഞ്ഞാറും തെക്കു പടിഞ്ഞാറും പെരിയാറുമാണ്. ഇടമലയാർ പെരിയാറ്റിൽ ചേരുന്നത് തട്ടേക്കാട് പ്രദേശത്ത് വെച്ചാണ്. പശ്ചിമഘട്ടത്തിൽ സാധാരണ ഉള്ളതുപോലെ നിമ്നോന്നതങ്ങളായ ഭൂപ്രകൃതിയാണ്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം 35 മീറ്റർ മുതൽ 523 മീറ്റർ വരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഏറ്റവും ഉയരം കൂടിയ പ്രദേശം ഞായപ്പള്ളി മലയാണ്, 523 മീറ്റർ. ഉഷ്ണമേഖല വനപ്രദേശമായ തട്ടേക്കാട് സങ്കേതത്തിൽ പ്രധാനമായി 3 ഇനം വനങ്ങളാണ് ഉള്ളത്. നിത്യഹരിതവനം, അർദ്ധ നിത്യഹരിതവനം, ഇലപൊഴിയും ഈർപ്പവനം എന്നിവയാണവ. സ്വാഭാവിക വനങ്ങൾക്ക് പുറമെ തേക്ക്, മഹാഗണി എന്നിവയുടെ തോട്ടങ്ങളുമുണ്ട്. ഭൂതത്താൻ കെട്ടുന്ന പ്രകൃതിജന്യ അണക്കെട്ടും ഈ പ്രദേശത്താണ്. ജലസേചനം ലക്ഷ്യം വെച്ചുള്ള കൃത്രിമ അണക്കെട്ടും പ്രദേശത്തോട് ചേർന്നുണ്ട്. ഈ ജലസംഭരണിയിലൂടെ പഠനയാത്രയ്ക്കെത്തിയ വിദ്യാർത്ഥികൾ ബോട്ടപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വെള്ളിമൂങ്ങ, മലബാർ കോഴി, കോഴി വേഴാമ്പൽ, തീക്കാക്ക തുടങ്ങി നിരവധി അപൂർവ പക്ഷികളെ പ്രദേശത്ത് കണ്ടുവരുന്നു. ലോകത്ത് തന്നെ അപൂർവങ്ങളായ തവളവായൻ കിളി മുതലായ പക്ഷികളെയും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. 7 ഗ്രാം മുതൽ 3.5 കിലോഗ്രാം വരെ ഭാരമുള്ള പക്ഷികളെ പ്രദേശത്ത് കാണപ്പെടുന്നു. എന്നാൽ മയിൽ ഈ പ്രദേശത്ത് ഉണ്ടാവാറില്ല. വനങ്ങളിൽ പക്ഷികൾക്ക് പുറമെ ശലഭങ്ങളും ആന, കടുവ, കാട്ടുപന്നി, കാട്ടുപൂച്ച, കാട്ടുനായ്, നാടൻ കുരങ്ങ്, പുലിമാൻ, കുട്ടിത്തേവാങ്ക്, കാട്ടുപോത്ത്, ഉടുമ്പ്, ഈനാമ്പേച്ചി, മ്ലാവ്, കേഴമാൻ, കൂരമാൻ, കീരി, മുള്ളൻപന്നി, മരപ്പെട്ടി, ചെറുവെരുക്, മലയണ്ണാൻ, കരടി മുതലായ മൃഗങ്ങളും
കുഴിമണൽ മുതൽ പെരുമ്പാമ്പും രാജവെമ്പാലയും വരെയുള്ള ഉരഗങ്ങളും സങ്കേതത്തിലുണ്ട്. നദികളിലും മറ്റു ജലാശയങ്ങളിലുമുള്ള കനത്ത മത്സ്യസമ്പത്തും പക്ഷികൾക്ക്, പ്രത്യേകിച്ച് നീർപക്ഷികൾക്ക് ഇവിടെ പ്രിയപ്പെട്ട സ്ഥലമാക്കിയിരിക്കുന്നു. പക്ഷി നിരീക്ഷണത്തിൽ താല്പര്യമുള്ളവർക്ക് രാവിലെ 6 മുതൽ വൈകുന്നേരം 4 മണി വരെയുള്ള സമയത്തിനിടയിൽ സങ്കേതത്തിൽ പ്രവേശിച്ച് പഠനം നടത്തുവാൻ വനം വകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. വഴികാട്ടികളെയും വനം വകുപ്പ് തന്നെ തയ്യാറാക്കി തരുന്നതാണ്. താമസ സൗകര്യം ആവശ്യമുള്ളവർക്ക് ഡോർമിറ്ററികളും വനം വകുപ്പ് സജ്ജീകരിച്ചിട്ടുണ്ട്. വനം വകുപ്പ് ഒരുക്കിയിരിക്കുന്ന ഇൻഫർമേഷൻ സെന്ററിൽ വിവിധ പറവകളുടെ ചിത്രങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. വിവിധ പക്ഷികളുടെ മുട്ടകളും ജന്തുക്കളുടെ സ്റ്റഫ് ചെയ്ത ശരീരവും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. പക്ഷികളുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളുള്ള ഗ്രന്ഥശാലയും ഇവിടെ പ്രവർത്തിക്കുന്നു. എറണാകുളത്ത് നിന്നും 60 കിലോമീറ്റർ ദൂരവും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് 42 കിലോമീറ്റർ ദൂരത്തുമാണ് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ആലുവായിൽ നിന്ന് കോതമംഗലത്തേക്ക് ബസ് സർവീസുമുണ്ട്. കോതമംഗലത്ത് നിന്ന് തട്ടേക്കാടിന് ബസ് ലഭിക്കും.
1972 when I first set foot in Silent Valley. I'd heard about Silent Valley during my trips to the Western Ghats looking for snakes and lizards, doing a herpetological survey. And the name Silent Valley struck a chord, obviously, and I decided, well, let's go have a look. And we did some surveys there. We found some snakes, some wonderful Malabar pit vipers, and some vine snakes, black snakes, and we found the shedding skin of the king river, which made me really excited. And then we asked one of the Forest Department officials later on, what's going on in Silent Valley? And they said, a dam. They're going to build a huge dam and flood Silent Valley.